അപ്പോൾ അങ്ങനെ 5 വർഷത്തിന് ശേഷം എൻ്റെ ബുള്ളറ്റിന് നല്ലൊരു പണി കിട്ടി. എൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയി. ബാറ്ററി കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സൈൻസ് ആൻഡ് സിംറ്റംസ് ഒക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അത്രത്തോളം അതിനെ മൈൻഡ് ചെയ്തില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ബോധേഡ് ആയില്ല എന്നുള്ളതുകൊണ്ട് തന്നെ അത് പണി തന്നതാണ്. അല്ലാതെ ബൈക്കായിട്ട് എനിക്കൊരു പണി തന്നതല്ല. അതിനുള്ള വാണിംഗ് ഒക്കെ വണ്ടി ആദ്യമേ തന്നതായിരുന്നു, പക്ഷേ ഞാൻ അത്രത്തോളം ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് പറ്റിയൊരു അബദ്ധമാണ്. പക്ഷേ എങ്കിലും ഞാൻ ഒരുപാട് ദൂരെയൊന്നും പോയില്ല. വളരെ അടുത്ത് തന്നെ ഒരു കടയിൽ പോയ സമയത്ത് അവിടെ വെച്ചാണ് ഇത് ഫിക്സ് ആയിപ്പോയി. ഫിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റാർട്ടാകാത്ത കണ്ടീഷനിലോട്ടായിപ്പോയി. അതായത് ബാറ്ററി ഫുള്ളായിട്ട് ഡ്രെയിൻ ആയിപ്പോയി. പക്ഷേ എനിക്ക് സപ്പോർട്ടിന് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും അവസാനം കുറച്ച് ശ്രമിച്ചതിന് ശേഷം ഒരു ബാറ്ററിയുടെ സപ്പോർട്ടില്ലാതെ തന്നെ ഇത് സ്റ്റാർട്ടായാണ് ഞാൻ ഇനി തിരിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ക്ലാസിക് എന്നെ ചതിച്ചില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്താണ് കിട്ടിയ പണി എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണാം. പക്ഷേ എനിക്കതിനകത്ത് ഷെയർ ചെയ്യാനുള്ളൊരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ബാറ്ററിയുടെ ഇഷ്യൂ നമുക്ക് വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ, അതായത് ക്ലാസിക് 350 വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മളൊന്ന് റീചാർജ് ചെയ്യാൻ നോക്കാം. എനിക്കിതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ടെക്നിക്കൽ സൈഡ് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതിൽ ബാറ്ററി ഇല്ലെന്നുണ്ടെങ്കിലും നമുക്ക് കിക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ബാറ്ററിയുടെ പവർ മാക്സിമം ഡ്രെയിനായി പോയി കഴിഞ്ഞാലും നമുക്ക് കിക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തെടുക്കാം എന്നുള്ളതായിരുന്നു എൻ്റെ ഇതുവരെയുള്ള അറിവ്. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റോയൽ എൻഫീൽഡിൻ്റെ ബൈക്കുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബാറ്ററി എന്ന് പറയുന്ന സാധനം ഫുള്ളായിട്ട് ഡ്രെയിൻ ആയി കഴിഞ്ഞാൽ പിന്നെ എൻജിൻ സ്റ്റാർട്ട് ആകത്തില്ല. ഞാൻ വഴിയിൽ കിടന്ന് സ്റ്റാർട്ട് ചെയ്ത് കിക്ക് ചെയ്ത് എൻ്റെ അടപ്പ് തെറിച്ചപ്പോഴാണ് ഞാൻ ശരിക്കും ഇന്ന് തന്നെ ഇതങ്ങ് മാറിക്കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ ക്ലിനിക്കിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് കുറച്ച്, പ്രത്യേകിച്ച് ഇന്ന് കട തുറക്കുന്ന ദിവസമല്ല, പക്ഷേ എങ്കിൽ അവർക്ക് കുറച്ച് സ്റ്റോക്ക് ക്ലിയറൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് കടയിൽ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി ആ ഒരു ബാറ്ററിയൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബാറ്ററി ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇത് ശരിക്കും ക്ലാസിക്കിൽ റെക്കമെൻഡ് ചെയ്യുന്ന ബാറ്ററി തന്നെയാണ്, പക്ഷേ എങ്കിലും ഇതിൻ്റെ സൈസ് ഒത്തിരി വലുതാണ് ഈ ഒരു ബാറ്ററി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഒരു ക്ലാമ്പ് നമുക്ക് ആദ്യം അഴിച്ച് മാറ്റേണ്ടതുണ്ട്. ഈ ക്ലാമ്പ് ഇങ്ങനെ അഴിച്ച് മാറ്റണം. അടുത്ത ക്ലാമ്പ് വന്നു. അപ്പോൾ ഈ ഒരു ക്ലാമ്പിലാണ് ഒരു ഫ്യൂസ് പിടിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു ഫ്യൂസ്. അപ്പോൾ ഈ ഒരു ഫ്യൂസ് നമുക്ക് നനയാത്ത വിധത്തിൽ അത് ഒരു ടെക്നീഷ്യൻ പറഞ്ഞ് ഇതിങ്ങനെ അങ്ങ് ഉള്ളിലോട്ട് വെച്ചിരുന്നാൽ മതി എന്നുള്ളതാണ്. പക്ഷേ എങ്കിലും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് പാക്ക് ചെയ്ത് വയ്ക്കാം. പിന്നെ നമുക്ക് ആ ഒരു ബാറ്ററി എടുത്ത് ഇവിടെ വെച്ച് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബാറ്ററി. നട്ടാണ്, സ്പെയർ നട്ടല്ല, ഇത് കണക്ട് ചെയ്യാനുള്ള നട്ട്. അതുപോലെ ഇതാണ് ഇതിൻ്റെ ടെർമിനൽസ്. ഇതിൽ പോസിറ്റീവ് ഇത്, നെഗറ്റീവ് ഇത്. ഇതിൻ്റെ ടെർമിനലിൻ്റെ ലെങ്ത് എത്രത്തോളം ഉണ്ടെന്നുള്ളതൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പഴയ ബാറ്ററിയിൽ വന്നിട്ട് ഈ ഒരു നെഗറ്റീവ് ടെർമിനൽ ഇപ്പുറത്തും പോസിറ്റീവ് ടെർമിനൽ ഇപ്പുറത്തുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നേരെ തിരിച്ചാണ് ഈ ഒരു ബാറ്ററിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടെർമിനലിനെ ഒന്ന് അതുവഴി കറക്കിയെടുത്ത് കൊണ്ടുവരാം. പക്ഷേ ഈ ബാറ്ററി അത്യാവശ്യം നല്ല പവറുള്ള ബാറ്ററിയാണ്, അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഞാനിതിനെ ഇതിലേക്കൂടെയൊക്കെ എടുത്ത് ഒന്ന് കണക്ട് ചെയ്തെടുക്കുക. എന്തായാലും ഈ ഒരു ടെർമിനൽ ഈ ഒരു സൈഡിലോട്ടായിട്ടുണ്ട്. ഓക്കെ, ബെൽറ്റിട്ടൊന്ന് ഹോൾഡ് ചെയ്യണം. ബെൽറ്റിൻ്റെ ആ ഒരു സ്ട്രെങ്തൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ക്യാപ്പ് വരും എന്നുള്ളതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. നട്ട്സ് ഏകദേശമൊക്കെ ഇത് ഫിറ്റ് ആയിട്ടുണ്ട്. ടെർമിനലിൻ്റെ ക്യാപ്പ് ഇടാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. പരിചയമില്ലാതെ വണ്ടിയുടെ ബാറ്ററി ഫിറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം ഞാൻ ഫിറ്റ് ചെയ്തതൊന്ന് തിരിഞ്ഞുപോയി. പക്ഷേ എങ്കിലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും ഈ ഒരു കവർ വെച്ച് അടയ്ക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തായിരുന്നു അടയ്ക്കുന്ന സമയത്ത്. അപ്പോൾ ശരിക്കും ഈ 14Ah ബാറ്ററി ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ടെർമിനൽസ്, അതായത് ഈ ടെർമിനൽ കണക്ട് ചെയ്യുന്ന എൻഡ്സ് നമ്മൾ തിരിച്ച് വയ്ക്കുന്നതാണ് കുറച്ചും കൂടെ സേഫ്. പക്ഷേ എങ്കിലും ഞാൻ ഫിറ്റ് ചെയ്തതിൽ ഞാൻ ഈ ഒരു ടെർമിനൽ ക്യാപ്പൊക്കെ നന്നായിട്ട് ഇട്ടതുകൊണ്ട് അങ്ങനെ ഫിറ്റ് ചെയ്യുന്നതുകൊണ്ട് ദോഷമില്ല. പക്ഷേ എങ്കിലും ഭയങ്കര ഒരു ഞെരുക്കം, ബോഡി ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു ഞെരുക്കം ഫീൽ ചെയ്തു. അപ്പോൾ ആ ഒരു ഞെരുക്കമൊക്കെ മാറ്റി ഈ ഒരു ടെർമിനൽസ് തന്നെ ഞാൻ ഇപ്പുറത്ത് വന്നിരുന്ന ടെർമിനലിനെ വേറൊരു സ്ഥലത്തൂടെയൊക്കെ മാറ്റിയെടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ടാണ് ഞാൻ കണക്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നലെ ഫുള്ള് യൂട്യൂബിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടപ്പോഴത്തേക്ക് പലരും ഈ ഒരു 9Ah ബാറ്ററിയിൽ നിന്നും 14Ah ബാറ്ററിയിലോട്ട് അപ്ഗ്രേഡ് ചെയ്തപ്പോഴത്തേക്ക് ബാറ്ററിയെ തിരിച്ചാണ് വെച്ചിരിക്കുന്നത്. അതായത് ടെർമിനൽസ് രണ്ടും അപ്പുറത്ത് ഫേസ് ചെയ്യത്തക്ക വിധത്തിൽ, ഈ ഒരു ബോഡിയായിട്ട് ടച്ച് ഇല്ലാത്ത വിധത്തിൽ ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെർമിനൽ ക്യാപ്പ് ഇടാതെ നമ്മൾ ഈ ഒരു ബോഡി എടുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ടെർമിനൽസ് ഇതിൽ ടച്ച് ചെയ്ത് ഷോർട്ടായി അടിച്ചു പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും പലരും തിരിച്ച് ഈ ഒരു ബാറ്ററി ഫിക്സ് ചെയ്യുന്നത്. ആ ഒരു ബാറ്ററി അതങ്ങ് കറക്റ്റിന് തിരിച്ച് ഫിറ്റ് ചെയ്ത് നോക്കാം. ഫിക്സ് ചെയ്യുന്നതൊക്കെ ഞാൻ നന്നായിട്ട് ഫിക്സ് ചെയ്തിരുന്നു. നമുക്കിത് അഴിച്ചെടുക്കാം ആദ്യം.
ടെർമിനൽ ക്യാപ്സൊക്കെ ഒന്ന് അഴിച്ചിരുന്നു. ഗ്രീസ് ചെയ്യണമെന്നും പറയുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഗ്രീസൊന്നും ഇരിപ്പില്ല. പിന്നെ നമുക്കിതിനെ തിരിച്ച് വയ്ക്കുന്നതിന് മുമ്പേ ഞാൻ ഈ ടെർമിനലൊക്കെ ചേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യാം ആദ്യം. ടെർമിനൽസിൻ്റെ പൊസിഷൻ ഈ ഒരു നെഗറ്റീവ് ടെർമിനൽ ഇപ്പുറത്തും പോസിറ്റീവ് ടെർമിനൽ ഇപ്പുറത്തുമായിട്ടാണ് ഇരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ടെർമിനലിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിരുന്നു. ഇനി അത് പഴയ പൊസിഷനിലോട്ടാക്കാം. ഇതിന് ഈ ഒരു പോസിറ്റീവ് ടെർമിനൽ ഇപ്പുറത്തെ സൈഡിൽ വരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്കൂടെ എടുത്ത് അപ്പുറത്ത് കൊണ്ടുവരാം. ഇനി ഒരു ടെർമിനൽ നമുക്കിതിൻ്റെ ബാക്കിൽ കൂടെ എടുക്കാം. ഓക്കെ, എല്ലാം റെഡിയാണ്. നമുക്ക് ഇനി അതൊന്ന് ഫിക്സ് ചെയ്യാം. ഇങ്ങനെ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് നന്നായിട്ട് അങ്ങ് ബോഡിയിൽ ചേർന്നിരിക്കുന്നുണ്ട്. നേരത്തെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ആദ്യം ഈ ടെർമിനൽസ് ഒന്ന് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെഗറ്റീവ് ടെർമിനൽ കണക്ട് ചെയ്യുന്ന നട്ട്സ് അപ്പുറം സൈഡിൽ നിന്ന് ഇങ്ങോട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ടെർമിനൽ കണക്ട് ചെയ്യേണ്ടത്. നമുക്ക് നട്ട് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം. ഈ ടെർമിനൽ എൻഡ് കണക്ട് ചെയ്യാൻ കുറച്ച് ടഫായിട്ടുള്ള ടാസ്ക് തന്നെയാണ്. ഇതുപോലെ നട്ടിനെ ഇങ്ങനെ വെച്ച് ടൈറ്റ് ചെയ്യണം. ഇത് തറ വീഴാതെ അപ്പുറത്തൊന്ന് പിടിച്ചേ. ബാറ്ററി ഇതുപോലെ ചരിച്ച് വെച്ച് ടൈറ്റ് ചെയ്താൽ കുറേ കൂടെ എളുപ്പമാണ്. ഓക്കെ, ഒരു എൻഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നെഗറ്റീവ് ടെർമിനലാണ് നെഗറ്റീവിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ടെർമിനൽ കണക്ട് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. മാറിപ്പോകരുത്. മാറിപ്പോയി കഴിഞ്ഞാൽ വലിയ അപകടം വരെ വരാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ടെർമിനൽ ക്യാപ്പ് ഇടുക. ഈ സൈഡിൽ വന്നിട്ട് ഈ ഒരു വയറിനെ ഒന്ന് തിരിച്ചെടുക്കാനായിട്ടുള്ള ഒരു ലെങ്ത് കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ അതുപോലെ നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ട് ഇവിടെ കണക്ട് ചെയ്യാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ആ വയറിന് ലെങ്ത് കിട്ടുന്നില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ തിരിച്ച് ഫിക്സ് ചെയ്തിരുന്നത്. പക്ഷേ എങ്കിലും അങ്ങനെ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഒന്നും കുറച്ചും കൂടെ സേഫായിട്ട് ഇങ്ങനെ തന്നെ ഫിറ്റ് ചെയ്യണമെന്നുള്ളതാണ് പലരും പറയുന്നത്. കാരണം ഈ ക്യാപ്പിന് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു കോണ്ടാക്ട്സ്, ഈ ടെർമിനൽസ് വന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ബോഡിയായിട്ട് കണക്റ്റായി പോകും. അപ്പോൾ അങ്ങനെ വന്ന ഈ ടെർമിനൽസ് രണ്ടും കൂടെ കോണ്ടാക്റ്റ് ആയിട്ട് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഓടിക്കൊണ്ടു നിന്ന് നടുവരയുന്നുണ്ട്. ഇങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് ഇത് കണക്ട് ചെയ്യുന്ന സമയത്ത്. ടെർമിനൽ പ്രോപ്പർ അല്ലാത്തതുകൊണ്ടുള്ളൊരു ചെറിയ ഡിസ്കംഫർട്ടുണ്ട് ഫിറ്റ് ചെയ്യുന്ന സമയം. നട്ട് വെച്ച് പിടിപ്പിക്കുന്നതാണ് കുറച്ച് ടഫായിട്ടുള്ള ടാസ്ക്. അപ്പോൾ ഇങ്ങനെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഒരു സ്ക്രൂ ഡ്രൈവർ ഇതിൽ തട്ടിയപ്പോൾ സ്പാർക്ക് വന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ സ്പാർക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പല ഫ്യൂസുകളും ഒക്കെ അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇത് വയറൊക്കെ കണക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് വെച്ച് അടച്ചു നോക്കാം. എന്തായാലും ഇത് തന്നെ നമുക്ക് ഇതിൻ്റെ ഈ സ്ട്രാപ്പ് ഇട്ടൊന്ന് ഫിറ്റ് ചെയ്യാം. ഈ സ്ട്രാപ്പ് മാറേണ്ട ടൈമായെന്ന് തോന്നുന്നു. ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുണ്ട്. എങ്കിൽ ഞാനൊരു പരുവത്തിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ക്യാപ്പ് ഇട്ടത് അടയ്ക്കാം. ഓക്കെ, ഇപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് അടഞ്ഞിട്ടുണ്ട്. നേരത്തെ ഇത് ഭയങ്കര ടൈറ്റായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ ഊരിയെടുക്കാം. അതിൻ്റെ ആ സ്പാർക്കിനിടയിൽ എൻ്റെ ഫ്യൂസൊന്നും അടിച്ച് പോയി കാണുമല്ലോ എന്ന് വിശ്വസിക്കാം. ഇപ്പോൾ പെർഫെക്റ്റായിട്ട് ലോക്കായിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്തൊന്ന് നോക്കാം. ഇപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഈ ബാറ്ററിയുടെ ബോഡി അത്യാവശ്യം വലുതായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു 2 റബ്ബർ ബുഷുകൾ ഇളക്കിയെടുത്തിരിക്കുന്നത്. വേണ്ടി വന്നാൽ നമുക്കത് ഫിക്സ് ചെയ്ത് വയ്ക്കാം. ഇപ്പോൾ എനിക്ക് തൽക്കാലം കണ്ടിട്ട് അതിൻ്റെ ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. അതിന് വൈബ്രേഷൻ ഉണ്ടോയെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വൈബ്രേഷനൊന്നും തോന്നുന്നില്ല. ബാറ്ററിയുടെ കാര്യത്തിൽ ഇപ്പോൾ എല്ലാ കമ്പനികളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പ്രൊഡക്ഷൻ അത്യാവശ്യം നടക്കുന്നില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ഇതിൻ്റെ സ്റ്റോക്ക് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ
അത് ഒരു സ്ഥലത്ത് ഒരു സ്റ്റോക്ക് ഉണ്ടെന്നുള്ളത് അറിഞ്ഞിട്ട് ഞാൻ വളരെ പെട്ടെന്ന് അത് മാറി വെച്ചത്. ഒരു വർഷമെങ്കിലും മിനിമം യൂസ് ചെയ്യാതെ ഇതിൻ്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ക്ലാസിക് യൂസേഴ്സിന് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഈ ഷെയർ ചെയ്തത്. മറ്റൊരു ഡ്രൈവർ വിശേഷമായിട്ടോ അല്ലെങ്കിൽ ഒരു ക്ലാസിക്കിൻ്റെ വിശേഷമായിട്ടോ അല്ലെങ്കിൽ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു യൂസർ ഫീഡ്ബാക്ക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലിസ്ഫുൾ സ്റ്റോറി ആയിട്ടോ ഒക്കെ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. Oh.